ഹായ് എല്ലാവർക്കും ഈ അറിവിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 9-ാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് യൂണിറ്റ് 2 ബോൺസ് ഓഫ് ലവ് മെറ്റേണിറ്റി എന്ന ഒരു പാഠഭാഗത്തു നിന്നുള്ള ചോദ്യോത്തരങ്ങളും ആക്ടിവിറ്റീസുകളും ആണ് നമ്മൾ ഇന്നത്തെ നോട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നോട്ടുകൾ എങ്ങനെ ലഭിക്കുമെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് നേരെ നോട്ടുകൾ പരിശോധിക്കാം. നമ്മളിന്ന് നോട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പാഠഭാഗത്ത് തന്നിരിക്കുന്ന ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ്. അതുപോലെ തന്നെ പാഠഭാഗത്തുള്ള ആക്ടിവിറ്റീസും അതിന്റെ ആൻസേഴ്സും ആണ്. ആക്ടിവിറ്റീസിന്റെ എല്ലാം തന്നെ ചോദ്യങ്ങൾ നിങ്ങൾ ടെക്സ്റ്റിൽ നോക്കി മനസ്സിലാക്കുക. ഉത്തരങ്ങൾ മാത്രമാണ് നമ്മൾ നോട്ടിൽ കൊടുത്തിരിക്കുന്നത്. സഹോദരന്റെ ജനനത്തോടെ അമ്മ മരിച്ച് ഒരു 14-കാരന്റെ മാതൃസ്നേഹമാണ് നമ്മൾ ഈ പാഠഭാഗത്തിലൂടെ ലിലിക്കാ നാക്കൂസ് എന്ന ഒരു ഗ്രീക്ക് എഴുത്തുകാരി പങ്കുവെക്കുന്നത്. മിക്കാലി എന്ന് പറയുന്ന അർമേനിയൻ റെഫ്യൂജി ആ റെഫ്യൂജി ക്യാമ്പിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ വിശന്ന് കരയുന്ന പാലിന് വേണ്ടി കരയുന്ന തന്റെ ബ്രദറിനെ സംരക്ഷിക്കുന്നതും അതുപോലെ ഏത് രീതിയിലാണ് മാതൃസ്നേഹം പ്രകടിപ്പിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് പാഠഭാഗത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അഭയാർത്ഥികൾ ആരാണെന്നും അതുപോലെ തന്നെ അവരനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ എന്താണെന്നും ഇന്നത്തെ ഒരു തലമുറക്ക് പറയേണ്ടതില്ല. നമ്മൾ എല്ലാ രീതിയിലും അതിന്റെ വാർത്തകളൊക്കെ അറിയുന്നതാണ്, ഫോട്ടോസ് ഒക്കെ കാണുന്നതാണ്. ആളുകളുടെ വല്ലാത്തൊരവസ്ഥയാണ് അഭയാർത്ഥികളാകുക എന്ന് പറയുന്നത്. നമ്മളുടെ 2-ാമത്തെ യൂണിറ്റിന്റെ പേര് തന്നെ ബോൺസ് ഓഫ് ലവ് എന്നുള്ളതാണ്. വിക്ടേഴ്സിന്റെ ക്ലാസ്സുകളിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഈ ഒരു യൂണിറ്റ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്. ലോകം മുഴുവനും സമാധാനം എത്തിക്കുക എന്നുള്ള രീതിയിലാണ് ഈ ഒരു ചിഹ്നം തന്നെ വന്നിരിക്കുന്നത്. അപ്പൊ പാഠഭാഗങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനുള്ള ഒരു കാര്യം, കൃത്യമായ ക്ലാസുകൾ വിക്ടേഴ്സിൽ അവൈലബിൾ ആണ്. മാക്സിമം നോട്ടുകൾ നിങ്ങൾ എഴുതിയെടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ എഴുതിയെടുത്ത് പഠിക്കുമ്പോൾ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. എഴുതുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, പിന്നീട് അത് വായിച്ചു നോക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഞങ്ങൾ നൽകുന്ന നോട്ടുകളായാലും നിങ്ങൾ എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. കുറച്ചുകൂടെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ എന്നുള്ള രീതിയിലാണ് നോട്ടുകൾ നൽകുന്നത്. അപ്പൊ അത് നിങ്ങൾ എഴുതിയെടുത്ത് തന്നെ പഠിക്കുക. ഏതൊക്കെ രീതിയിൽ പഠിച്ചാലാണ് നിങ്ങൾക്ക് കൂടുതൽ ഓർമ്മയിൽ നിൽക്കുക എന്നുള്ള കാര്യങ്ങൾ നമുക്ക് വരും വീഡിയോയിൽ പരിശോധിക്കാം. മിക്ക ആളുകളും മടി കാണിക്കാതെ ഈ കാര്യങ്ങളൊക്കെ തന്നെ എഴുതിയെടുക്കാൻ ശ്രമിക്കുക. വിക്ടേഴ്സിന്റെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് വളരെ നല്ല ക്ലാസ്സുകളാണ്. അപ്പോൾ നമുക്ക് ഓരോ ക്ലാസ്സുകൾ കേട്ട് കഴിഞ്ഞാലും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ക്ലാസ്സുകളായതുകൊണ്ട് തന്നെ നമുക്ക് ബോറടിക്കാതെ ക്ലാസ്സുകൾ കേട്ടിരിക്കാൻ സാധിക്കും, പഠിക്കാൻ സാധിക്കും. അപ്പൊ ഈ ഒരു പാഠഭാഗത്തു നിന്നുള്ള മുഴുവൻ ചോദ്യങ്ങളും ആക്ടിവിറ്റീസുകളും എല്ലാം തന്നെ നോട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ നോട്ടിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോട്ട് കിട്ടിക്കഴിഞ്ഞാലും മാക്സിമം നിങ്ങൾ എഴുതിയെടുക്കാൻ ശ്രമിക്കുക. എഴുതിയെടുത്ത് പഠിക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ മറ്റു വിഷയങ്ങളുടെ നോട്ടുകൾ കൂടെ അപ്ലോഡ് ചെയ്യാം. മാക്സിമം നിങ്ങൾ ഓരോ ക്ലാസ്സുകൾ കണ്ട് എഴുതിയെടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള നോട്ടുകൾ മറ്റ് ചാനലുകളിൽ നിന്നും അതുപോലെ തന്നെ മറ്റിടങ്ങളിൽ നിന്നും വെബ്സൈറ്റുകളിൽ നിന്നൊക്കെ ലഭിക്കുന്ന നോട്ടുകൾ മാക്സിമം നിങ്ങൾ എഴുതിയെടുക്കാൻ ശ്രമിക്കുക. അത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഇനി അടുത്ത വീഡിയോ മുതൽ നമുക്ക് ഓരോ ക്ലാസിന്റെയും നോട്ടുകൾ അതാത് സമയത്ത് തന്നെ അപ്ലോഡ് ചെയ്യാം. മാക്സിമം നിങ്ങൾ വിക്ടേഴ്സിലെ ക്ലാസ്സുകൾ കാണുക, അതാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനുള്ളത്. നോട്ടുകൾ ഡൗൺലോഡ് ചെയ്തെടുത്ത ആളുകൾ ഒന്ന് കമന്റ് ചെയ്യുക നോട്ടുകൾ ലഭിച്ചു എന്നുള്ളത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട് കാണാം.